ട്രോപ്പിക്കൽ ഇൻഡോ പസഫിക് മേഖലയിൽ കാണപ്പെടുന്ന മരമാണ് പിസോണിയ. പശയോടുകൂടിയ പഴങ്ങളാണ് ഈ മരത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. വിളഞ്ഞു കിടക്കുന്ന പിസോണിയയുടെ പഴങ്ങൾ പക്ഷികളെയും പ്രാണികളെയും ആകർഷിക്കുന്നവയാണ്. എന്നാൽ അവ മോഹിച്ച മരത്തിലേക്ക് പറന്നടിക്കുന്ന പക്ഷികളിൽ ഏറ്റവും അധികം മരച്ചോട്ടിൽ ചത്തു വീഴാറാണ് പതിവ്. അതിനാൽ തന്നെ പക്ഷിപ്പിടിയന്മാർ മരം എന്നാണ് ഈ പിസോണിയ അറിയപ്പെടുന്നത് തന്നെ. പഴങ്ങൾ കഴിക്കാനായി എത്തുന്ന പക്ഷികളുടെ കൊക്ക് അതിലെ പശയിൽ ഒട്ടിപ്പിടിക്കും എന്നതാണ് ഈ മരത്തിൻ്റെ ഭീകരനാകുന്നത്. കൊക്ക് കുടുങ്ങുന്ന പക്ഷികൾക്ക് പിന്നീട് പറന്നുപോകാൻ സാധിക്കാത്ത വരുന്നതോടെ മരത്തിലിരുന്ന് തന്നെ ചാകുന്നു. ഇതിനാൽ തന്നെ പിസോണിയയുടെ ചുവട്ടിൽ പക്ഷികളുടെ ജഡങ്ങളും എല്ലുകളും കാഴ്ച പതിവാണ്.